Good morning, dear students. Today we are going to discuss about another important aspects of population ecology. As we know, each and every population has its own characters with regard to their habitat, their demography, their population concept, their behavior, their sex ratio, etc. As we know, we can see one of the most important concept regarding the population. This is the most important concept called the sex ratio that we were discussed in last class. But today we are discussing another important aspects. This is the age structure. We know what is actually the age structure. All these topics were discussed last class. Today we are going to discuss one of the most important aspect, that is a population pyramid. What is actually the population pyramid? As we know, the population pyramid is nothing but it is an important concept in which we can explain the concept with age structure diagram. What is age structure diagram? It is a graphical illustrations that show the distribution of various age group and sex ratio in the population. See, it is a graphical, this is a graphical illustration where we can see the male characters or the female representative, etc. So it is a graphical representation or it is a graphical illustration that show the distribution of various age group and sex in the population. അതായത് ഓരോ വ്യത്യസ്ത തലത്തിലുള്ള ഒരു പ്രദേശത്തെ വ്യത്യസ്ത തലത്തിലുള്ള ജീവജാലങ്ങളുടെ അവരുടെ എന്താ പറയാ നമുക്ക് അത് സ്ത്രീകളാണോ പുരുഷന്മാരാണോ ഇൻ ദ കേസ് ഓഫ് ഹ്യൂമൻ ബീങ് ഇനി അതല്ലെങ്കിൽ അങ്ങനെ മറ്റ് നമ്മൾ ഏതൊക്കെ പെർസ്പെക്റ്റീവിലാണോ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഇപ്പൊ ഒരു പ്ലാന്റിന്റെ കേസിലാണ് എത്ര ഡൈക്കോട്ട് ഉണ്ട്, എത്ര മോണോക്കോട്ട് ഉണ്ട്. ഓൾ ഡീസ് ആർ സം ഓഫ് ദ ഇമ്പോർട്ടന്റ് ഏജ് ഗ്രൂപ്പ്. ഓർ വി ക്യാൻ സേ ദാറ്റ് ദ സ്ട്രക്ചർ, അല്ലെങ്കിൽ ഇത്ര എത്ര 100 വർഷം പ്രായമുള്ള ട്രീസ്. Likewise, we can distribute as many, many, many ways based on our intention and desires. So there are three important categories. What are the important three categories? They are reproductive age. That is the most important age, reproductive age. Then second one, the pre-reproductive age. That is, the reproduction നടത്തുന്നതിന് മുമ്പുള്ള ഒരു ഏജ് ഗ്രൂപ്പ് ഉണ്ട്. That we can see 0 to 14. 14 വയസ്സ് വരെയുള്ള ആളുകളിൽ പ്രീ റീപ്രൊഡക്റ്റീവ് ആണ് ഇൻ ദ കേസ് ഓഫ് ഹ്യൂമൻ ബീങ്. Then another important group, we can say that reproductive group, that is age above 15 to 44. Then post-reproductive age, that is 45 and up or above. So these are the three important age group, that is pre-reproductive, reproductive and post-reproductive age group. So this is another important age structural diagram or the concept with regards to the population pyramid. Then these are the different age group. We can see the percentage of population rapid growth. It already we were discussed in the last class. Anyway, we have to go another important topic. But based on this refresher, based on the particular data or particular point refreshment, we have to discuss another important point. ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഫ്ഗാനിസ്ഥാനിൽ, അതേപോലെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റില്, ഇറ്റലിയിലൊക്കെ എന്തൊക്കെ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ വി ക്യാൻ സീ ദ അനദർ ഇമ്പോർട്ടന്റ് ആസ്പെക്ട്സ് ബേസ്ഡ് ഓൺ ദിസ് പെർട്ടിക്കുലർ ടേബിൾ. സി, what is actually the lifetime or a life table? Endana life table, it is an important concept present in your syllabus also. Endana life table le namak oru jeevithathinte oru table undu, oru aalkarkkum oru particular structure namak kaanan pattum. Life table, endana life table? A life table or mortality table le, mortality ennu parayumbo death rate aanu, is the table which shows for each age what the probability is that a person of that age will die before his or her next birthday. ഇല്ല, നമുക്ക് അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് മനുഷ്യൻ എന്ന് പറയുന്നത് ആഗ്രഹങ്ങൾ കൊണ്ട് ജീവിക്കുന്ന ആളാണ്. അല്ലെ, നമുക്ക് ഈ വർഷം പി ജി കഴിഞ്ഞ്, അടുത്ത വർഷം ജെ ആർ എഫ് എടുത്ത്, നെക്സ്റ്റ് ഇയർ നമ്മൾ പി എച്ച് ഡി ചെയ്തു, അതിൻ്റെ അടുത്ത വർഷം നമ്മൾ പി എച്ച് ഡി കംപ്ലീറ്റ്, അങ്ങനെ അങ്ങനെ ഒരു സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉള്ളത് കൊണ്ട് തന്നെയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ഇത്രയും എന്താ പറയുക എനർജറ്റിക് ആയിട്ടുള്ള ഡിസ്കവറീസ് നടത്തിയിട്ടുള്ള ആളുകളായി മാറിയത്. അതല്ലെങ്കിൽ നമ്മളൊരു ഡെയിലി റുട്ടീന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരല്ല. രാവിലെ എണീക്കുക, ഉച്ചക്ക് ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ല നമ്മുടെ കൺസെപ്റ്റ്. അല്ലേ, ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്ന ഒരു സെക്കൻഡറി സാധനമാണ്. അല്ലെ, നമ്മുടെ തിങ്കിങ്, നമ്മുടെ ആഗ്രഹങ്ങൾ, അങ്ങനെയുള്ള കുറെ കൺസെപ്റ്റുകളാണ്
മനുഷ്യനെ മുമ്പോട്ട് നടത്തുന്നത്. ആ അർത്ഥത്തിൽ ഒരിക്കലും നമുക്ക് അടുത്ത വർഷത്തിന് മുമ്പ് നമ്മൾ ഉണ്ടാവില്ലേ എന്നുള്ളത് ചിന്തിക്കാൻ പോലും നമുക്ക് സമയമില്ല. ബട്ട് ഹിയർ ദ ലൈഫ് ടൈം ടേബിൾ വിച്ച് ക്ലിയർലി ഡെപിക്സ് ദാറ്റ് ഇറ്റ് ഇസ് എ ടേബിൾ വിച്ച് ഷോസ് ഫോർ ഈച്ച് ഏജ് വാട്ട് ദ പ്രോബിലിറ്റി ഈസ് ദാറ്റ് എ പേഴ്സൺ ഓഫ് ദാറ്റ് ഏജ് വിൽ ബി ഡൈ ബിഫോർ ഹിസ് ഓർ ഹെർ നെക്സ്റ്റ് ബർത്ത്ഡേ. അല്ലെ, എന്ത് പ്രോബിലിറ്റി ആവുള്ളത് അല്ലെ? നമുക്ക് ഇപ്പൊ ഈ ഒരു കണ്ടീഷനിൽ, എസ്പെഷ്യലി വി ആർ ലിവിംഗ് ഇൻ എ കോവിഡ് പാൻഡമിക് അല്ലെ, കോവിഡ് പാൻഡമിക്കിൽ അടുത്ത ബർത്ത്ഡേക്ക് നമ്മൾ ഉണ്ടാവും എന്ന് നമുക്ക് അറിയില്ല അല്ലെ. പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു ചിങ്കങ്ങളിലേക്ക് പോവില്ല, കാരണം നമുക്ക് ഇനിയും സ്വപ്നങ്ങളുടെ ചിറകുകൾ ഇങ്ങനെ പാറി പറക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ലൈഫ് ടേബിൾ എന്ന് പറയുന്നത് ഒരു പ്രോബിലിറ്റിയാണ്, ഒരു സാധ്യതയാണ്. ഫ്രം ദിസ് സ്റ്റാർട്ടിംഗ് പോയിന്റ് എ നമ്പർ ഓഫ് ഇന്റർഫറൻസ് ക്യാൻ ബി ഡിറൈവ്ഡ്. അപ്പൊ അതുകൊണ്ട് തന്നെ വി ക്യാൻ സീ ഒരുപാട് ഇടപെടലുകൾ, ഇന്റർഫറൻസ് ഈ ഒരു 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 കൺസെപ്റ്റിൽ നമുക്ക് പറയാൻ കഴിയും. എന്തൊക്കെയാണത്? ഒന്ന്, ദ പ്രോബിലിറ്റി ഓഫ് സർവൈവിങ് എനി പെർട്ടിക്കുലർ ഇയർ ഓഫ് ഏജ് അല്ലെ, ഒരു പെർട്ടിക്കുലർ ഇയർ ഓഫ് ഏജ് സർവൈവ് ചെയ്യുമോ. അപ്പൊ നമുക്ക് അടുത്ത ഇപ്പൊ കോവിഡ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുട്ടികളെയാണെന്ന് പറഞ്ഞു, തേർഡ് സ്റ്റേജിൽ. അതുകൂടാതെ ഏജുള്ള ആൾക്കാരെയാണ്. അപ്പം ഒരുപാട് ഏജുള്ള ആൾക്കാർ ഒരു പക്ഷേ കോവിഡ് വന്നത് മൂലം അടുത്ത വർഷം ഉണ്ടാവുമോ എന്നുള്ളതിന്റെ സാധ്യത നമുക്ക് പഠിക്കാം. ദാറ്റ് ഇസ് കോൾഡ് പ്രോബിലിറ്റി. ദെൻ റിമൈനിങ് ലൈഫ് എക്സ്പെക്ടൻസി ഫോർ പീപ്പിൾ അറ്റ് ഡിഫറെന്റ് ഏജസ്. ബാക്കിയുള്ള ആളുകളുടെ എക്സ്പെക്ടൻസി എന്താണ്, പ്രതീക്ഷകൾ എന്താണ്, അവർ ഏതൊക്കെ കാലം വരെ ജീവിക്കും. ദാറ്റ് ഇസ് അനദർ ഇമ്പോർട്ടന്റ് കൺസെപ്റ്റ് ഓഫ് ലൈഫ് ടേബിൾ. സെപ്പറേറ്റ്ലി ഫോർ മെൻ ആൻഡ് ഫോർ വിമൻ ബിക്കോസ് ഓഫ് ദെയർ സസ്റ്റൈനബിലിറ്റി ഡിഫറെന്റ് മോർട്ടാലിറ്റി റേറ്റ്സ്. എസ്പെഷ്യലി ഇപ്പൊ നമുക്കറിയാം സ്ത്രീകളുടെ ഏജ് ആണ് കൂടുതൽ, കമ്പാരറ്റീവ്ലി ആണുങ്ങളെക്കാൾ കൂടുതൽ. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്, ഒരു പക്ഷേ അതിന്റെ ഒരു ഒരു ടെൻഷൻ നമ്മൾ അത് ഡിഫൈൻ ആൻഡ് ഡിബേറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഐ എം നോട്ട് ഗോയിങ് ടു ഡിസ്കസ് ഇൻ ഡീറ്റെയിൽ അബൌട്ട് ദാറ്റ് പെർട്ടിക്കുലർ ആസ്പെക്ട്സ്. ഈവൻ ദോ വി ക്യാൻ സീ ദാറ്റ് ദർ ഇസ് എ ഡിഫറൻസസ് ബിറ്റ്വീൻ ദി മോർട്ടാലിറ്റി റേറ്റ് ഓഫ് മെൻ ആസ് വെൽ ആസ് വിമൻ. സോ ദ ലൈഫ് ടേബിൾ ഈസ് നത്തിങ് ബട്ട് ഇറ്റ് ഈസ് എ ടേബുലാർ സ്ട്രക്ചർ ഇൻ വിച്ച് വി ക്യാൻ പ്രെഡിക്ട് ഓർ ഇൻ വിച്ച് വി ഹാവ് ടു ഡെപിക്ട് ദ പെർട്ടിക്കുലർ മോർട്ടാലിറ്റി റേറ്റ് ഓഫ് ഇൻഡിവിജ്വൽസ് ദാറ്റ് ആർ ലിവിംഗ് ഇൻ എ പെർട്ടിക്കുലർ ഇക്കോസിസ്റ്റം. So it is a table which shows for each age what the probability is that a person of the age will be die before his or her next birthday. That is an important concept of life table. It is very important as far as your examination is concerned. This is a table, we can see the different age groups. See, this is one age group. This is another important one. This is another important third the category. അങ്ങനെ ഓരോ ആളുകളിൽ, ഇപ്പൊ പക്ഷികളിലാണ് നോക്കൂ നിങ്ങൾ, ചെടികളിലാണെങ്കിൽ നോക്കൂ. സോ ദിസ് ഇസ് വാറ്റ് ഇസ് കോൾഡ്, അത് അതിന്റെ ഒരു ഒരു ടേബിൾ ആണ്, ലൈഫിന്റെ ടേബിൾ ആണ്, ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പട്ടികയാണ് കാണിക്കുന്നത്. നൗ അനദർ ഇമ്പോർട്ടന്റ് കൺസെപ്റ്റ് കോൾഡ് സർവൈവർഷിപ്പ് കർവ്. എന്താണ് സർവൈവർഷിപ്പ് കർവ് അല്ലെ? നമ്മൾ സർവൈവ് ചെയ്യാന്ന് പറയില്ലേ, നമ്മൾ അതിജീവനത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഗ്രാഫാണ് സർവൈവർഷിപ്പ് കർവ് എന്ന് പറയുന്നത്. ഇപ്പൊ കോവിഡ് മൂലം നമ്മൾ അടുത്ത കൊല്ലം എത്ര ആളുകൾ ഉണ്ടാവും എന്നുള്ളത് ഒരു സർവൈവർഷിപ്പ് കർവ് ഉണ്ടാക്കാൻ സാധിക്കും അല്ലെ. ഈ കൊല്ലം, ഈ ഒരു കൊല്ലം കൊണ്ട് തന്നെ എത്ര ആളുകൾ മരിച്ചുപോയി, നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ആളുകൾ, നമ്മളുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള സെലിബ്രിറ്റീസ് മരിച്ചുപോയി, നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ മരിച്ചുപോയിട്ടുണ്ട്. സോ ബേസ്ഡ് ഓൺ ദാറ്റ് വി ഹാവ് ടു മേക്ക് എ സർവൈവർഷിപ്പ് കർവ്. നമ്മളൊക്കെ ഇതുവരെ സർവൈവ് ചെയ്ത ആൾക്കാരാണ്, നമ്മൾ എന്താവും എന്ന് വി കനോട്ട് പ്രെഡിക്ട്, നമുക്ക് അറിയാൻ പറ്റില്ല. എനിവേ, ഇൻ പോപ്പുലേഷൻ എക്കോളജി ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കൺസെപ്റ്റ്, ഇറ്റ് ഈസ് വെരി ഇൻട്രസ്റ്റിംഗ് ആസ് ഫാർ ആസ് അവർ പാൻഡമിക് കൺസേൺ പാൻഡമിക് ഏരിയ ഈസ് ആൾസോ ഇൻക്ലൂഡഡ് ഇൻ ദിസ് പെർട്ടിക്കുലർ ടൈം. സോ പാൻഡമിക്കിന്റെ ബേസിൽ നമുക്ക് വേണമെങ്കിൽ ഇതിനെ വളരെ നന്നായിട്ട് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റും ബേസ്ഡ് ഓൺ ദി സർവൈവർഷിപ്പ് കർവ്. സോ വാട്ട് ഈസ് ആക്ച്വലി ദ സർവൈവർഷിപ്പ് കർവ്? സി ഗ്രാഫ് ഷോയിങ് ദി നമ്പർ ഓർ പ്രൊപ്പോർഷൻ ഓഫ് ഇൻഡിവിജ്വൽ സർവൈവിംഗ് അറ്റ് ഈച്ച് ഏജ് ഫോർ എ ഗിവൻ സ്പീഷീസ് ഓർ ഗ്രൂപ്പ്, എക്സാമ്പിൾ മെയിൽ ആൻഡ് ഫീമെയിൽ. ഗ്രാഫ് ഷോയിങ് ദ നമ്പർ ഓർ പ്രൊപ്പോർഷൻ ഓഫ് ഇൻഡിവിജ്വൽ surviving at each age for a given species, constructed for a given cohort, a group of individuals or roughly the same age based on a life table. Three types are there. They are type 1, type 2 and type 3. ഒന്നുമല്ല നമ്മൾ പറഞ്ഞത്രയല്ലോ, സർവൈവർഷിപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം എത്ര ആളുകൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഒന്ന്, സർവൈവർഷിപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട കൺസെപ്റ്റ്. നോക്കൂ നിങ്ങള്, എന്താണ് ആ സർവൈവർഷിപ്പ് കർവ്? ഗ്രാഫ് വിച്ച് ഷോയിങ് ദ നമ്പർ ഓഫ് പ്രൊപ്പോർഷൻ ഓഫ് ഇൻഡിവിജ്വൽസ് സർവൈവിംഗ് അറ്റ് ഈച്ച് ഏജ് ഫോർ എ ഗിവൻ സ്പീഷീസ് ഓർ ഗ്രൂപ്പ്. ഗ്രാഫ് ഷോയിങ് ദ നമ്പർ ഓർ പ്രൊപ്പോർഷൻ ഓഫ് ഇൻഡിവിജ്വൽ സർവൈവിംഗ് അറ്റ് ഈച്ച് ഏജ് ഫോർ എ ഗിവൻ സ്പീഷീസ് ഓർ. അല്ലെ, ഒരു ഒരു പാൻഡമിക് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു വലിയ പ്രളയം നടന്നതിന് ശേഷം
അല്ലെ, ഏതെങ്കിലും ഒരു വലിയ ഡിസാസ്റ്റർ നടന്നതിന് ശേഷം എത്ര ജീവജാലങ്ങൾ ബാക്കിയായി, ജീവജാലങ്ങൾ ബാക്കിയായത് പക്ഷികളിൽ എത്ര, മൃഗങ്ങളിൽ എത്ര, ഉരുകങ്ങളിൽ എത്ര, അങ്ങനെ പല തരത്തിലും നമുക്ക് ക്ലാസിഫൈ ചെയ്തുകൊണ്ട് ഒരു ഡിഫറെന്റ് ടൈപ്പുകൾ ഉണ്ടാക്കാൻ പറ്റും. ദാറ്റ് ആർ കൺസ്ട്രക്റ്റഡ് ഫോർ എ ഗിവൺ കോഹേർട്ട്, എ ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽ ഓഫ് റഫ്ലി ദ സെയിം ഏജ്, ദാറ്റ് ഈസ് കോൾഡ് കോഹേർട്ട് ബേസ്ഡ് ഓൺ ലൈഫ് ടേബിൾ. ലൈഫ് ടേബിൾ വെച്ചുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു കൊഹേർട്ടിനെ, ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. വാട്ട് ആർ ദ ഇമ്പോർട്ടൻറ്റ് ഗ്രൂപ്പ്? ഫസ്റ്റ് വൺ ഇസ് കോൾഡ് ടൈപ്പ് വൺ, ദെൻ സെക്കൻഡ് വൺ ഇസ് കോൾഡ് ടൈപ്പ് ടു, ആൻഡ് തേർഡ് വൺ ഇസ് കോൾഡ് ടൈപ്പ് ത്രീ. സോ വാട്ട് ഈസ് ആക്ച്വലി ദ ടൈപ്പ് വൺ? വി കൻ സി വാട്ട് ഈസ് ടൈപ്പ് വൺ. എന്താണ് ടൈപ്പ് വൺ? വി കൻ സി ഹിയർ ഇറ്റ് ഈസ് ആക്ച്വലി കൺസേൺഡ് ഫോർ എ ഹ്യൂമൻ ബീങ്. ലേറ്റ് ലോസ്, ലേറ്റ് ലോസ് അല്ലെ, സ്വാഭാവികമായിട്ടും അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റ്. ഹൈ സർവൈവർഷിപ്പ് ത്രൂ ഔട്ട് ലൈഫ്, മെജോറിറ്റി റീച്ചസ് മെച്യൂരിറ്റി, ദെൻ ടിപ്പിക്കൽ ഓഫ് കെ സെലക്ടഡ് സ്പീഷീസ്. സോ വി നോ വാട്ട് ഇസ് കെ സെലക്ഷൻ ആൻഡ് ആർ സെലക്ഷൻ അഗെയിൻ ഹിയർ. സോ റിമെമ്പർ വാട്ട് ഈസ് ആക്ച്വലി ദ കെ സെലക്ഷൻ. സപ്പോസ് കെ സെലക്ഷൻ ഗ്രൂപ്പ് ഇവിടെ ഹൈലൈറ്റഡ് ആണ് ടൈപ്പ് വണ്ണിൽ. ടിപ്പിക്കൽ ഓഫ് കെ സെലക്ടഡ് സ്പീഷീസ്, എക്സാമ്പിൾ എലഫൻസ്, ഹ്യൂമൻസ്, ആനുവൽ പ്ലാന്റ്സ് എക്സെട്ര, അല്ലെ, ഒരുപാട് കാലം ജീവിക്കും, അതാണ് കെ സെലക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ സർവൈവർഷിപ്പിൽ കമ്പാരിറ്റീവ്ലി നമ്മൾ ഒരുപാട് കാലം ജീവിക്കുന്ന ആൾക്കാരാണ് അല്ലേ. അപ്പോൾ അതേസമയം ഇപ്പൊ പൂമ്പാറ്റകളുണ്ട് അല്ലെ, ഈയാമ്പാറ്റകളുണ്ട്. നമ്മൾ പറയാറുണ്ട് രാത്രി വന്ന് രാത്രി തന്നെ അവരെ ജീവിതം അവസാനിച്ചു പോകുന്ന ആൾക്കാരാണ്. ഒരുപാട് ആൾക്കാർ അങ്ങനെയുണ്ട്. പക്ഷേ മനുഷ്യന്മാർ, വി കൻ സേ ദാറ്റ് ലേറ്റ് ലോസ് ആണ്, പരമാവധി നഷ്ടങ്ങൾ കുറവാണ്, ആളുകൾ മരണത്തിന്റെ സംഖ്യ കുറവാണ്. ഈ കോവിഡ് പാൻഡമിക് അല്ലാത്ത ഒരു കാലത്ത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും, നമ്മൾ മരണത്തിനെ കുറിച്ച് ആലോചിക്കാത്ത ഒരു കാലമാണ്. ബട്ട് ദൈവം തമ്പുരാൻ നമ്മൾ മരണം ഒന്നുകൂടി ബോധിപ്പിക്കുന്നതാവാം ഈ പറയുന്ന കോവിഡ് എന്ന് പറയുന്നത്. ഇനിവേ, എന്നിരുന്നാൽ പോലും മനുഷ്യന്മാരുടെ പോപ്പുലേഷൻ വളരെ കുറവാണ്, മരിച്ചു വീണത് അത്രമേൽ ആയിട്ടുണ്ടെങ്കിൽ പോലും കമ്പാരിറ്റീവ്ലി ഓരോ സ്ഥലത്തും കുറവായി കാണുന്നുണ്ട്. കാരണം നമുക്കത് അതിജീവിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഒരു പ്രളയം വന്നു കഴിഞ്ഞാൽ എത്ര ഉറുമ്പുകൾ മരിച്ചു പോകും, എത്രയോ പൂമ്പാറ്റകൾ ഇല്ലാതായി പോകും. ഇതിനെക്കുറിച്ച് ആരും ബോധഡ് അല്ല. ദർ ഇസ് നോ നോ എക്സാക്ട് കൗണ്ട് റിഗാർഡിംഗ് ദി നമ്പർ ഓഫ് പ്ലാന്റ്സ് ആസ് വെൽ ആസ് ഇൻസെക്ട്സ് എക്സെട്ര. ബട്ട് ഇൻ ദ കേസ് ഓഫ് എ ലൈഫ് ടേബിൾ ഓർ സർവൈവർഷിപ്പ്, വി ക്യാൻ ക്ലിയർലി സേസ് ദാറ്റ് ഹ്യൂമൻ ബീങ് ഇറ്റ് ഈസ് എ ടൈപ്പ് വൺ ഗ്രൂപ്പ് ഇൻ വിച്ച് ദ മാക്സിമം സർവൈവർഷിപ്പ്. ഓക്കെ, ദ നെക്സ്റ്റ് വൺ ഈസ് ടൈപ്പ് ടു, ദാറ്റ് ഈസ് ഡയഗണൽ കർവ്. ദ ഫസ്റ്റ് കർവ് ഈസ് കോൾഡ് കോൺവെക്സ് കർവ് ആണ്. യു നോ വാട്ട് ഈസ് കോൺവെക്സ് കർവ്? റിമെമ്പർ ദ മീനിങ് കോൺവെക്സ്. ദെൻ വാട്ട് ഈസ് ദ ടൈപ്പ് ടു, ദാറ്റ് ഈസ് ഡയഗണൽ കർവ്? വാട്ട് ഈസ് ആക്ച്വലി ദ ഡയഗണൽ കർവ്? വിച്ച് കോൺസ്റ്റന്റ് ലോസ്, കോൺസ്റ്റന്റ് ലോസ് ആണ്, ഇൻഡിപെൻഡന്റ് ഓഫ് ഏജ്. ഇത് നിരന്തരമായിട്ട് നഷ്ടപ്പെടലുകൾ മാത്രമുള്ള, അങ്ങനെ നഷ്ടപ്പെടലിന്റെ കഥകൾ പറയാൻ കഴിയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഓർഗാനിസംസ് ആണ്. ഇൻഡിപെൻഡന്റ് ഓഫ് ഏജ് അല്ലേ, ഇൻഡിപെൻഡന്റ് ആണ്. അതിന് നമുക്ക് പറയാൻ പറ്റും അതിൽ നിന്ന് ഘടകവിരുദ്ധമായിട്ടാണ്, ഏജിന് വ്യത്യസ്തമായിട്ടാണ് അത് നടക്കുന്നത്. എക്സാമ്പിൾ ബേർഡ്സ്, റോഡൻസ്, ഹൈഡ്ര, പെരിനിയൽ പ്ലാന്റ്സ് എക്സെട്ര. സോ ദീസ് ആർ ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഗ്രൂപ്പ് ഇൻ വിച്ച് വി ക്യാൻ സേ ദാറ്റ് ദ ഹാവ് കോൺസ്റ്റന്റ് ലോസ്. നിരന്തരമായിട്ട് അവർക്ക് ഓരോ ആളുകളെയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒന്ന്. ദെൻ നെക്സ്റ്റ് വൺ ഇസ് കോൾഡ് ടൈപ്പ് ത്രീ. എന്താണ് ടൈപ്പ് ത്രീ? കോൺകേവ് കർവാണ്, ഏർലി ലോസ് അല്ലെ, വളരെ പെട്ടെന്ന് അല്ലെ, നേരത്തെ തന്നെ മരിച്ചു പോകും, നിങ്ങൾക്ക് കാണാൻ പറ്റാം. ലോ മെച്യൂരിറ്റി, ലോ മെച്യൂരിറ്റി ആണ് അല്ലെ, ട്രീസ് ആണ് കൂടുതൽ ഉണ്ടാവുന്നത് അറ്റ് ആഫ്റ്റർ മെച്യൂരിറ്റി. ടിപ്പിക്കൽ ഓഫ് ആർ സെലക്ടഡ് സ്പീഷീസ്, എക്സാമ്പിൾ ഓയിസ്റ്റേഴ്സ്, സ്മോൾ ഫിഷസ് ആൻഡ് ട്രീസ്. അപ്പൊ ടൈപ്പ് ത്രീ എന്ന് പറയുന്നത് അനദർ ഇമ്പോർട്ടൻറ്റ്. അത് ചിലപ്പോൾ ഒരു പക്ഷേ നേരത്തെ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു, ചിലപ്പോൾ ഒരു മാവിന്റെ തൈയാണെങ്കിൽ ചിലപ്പോൾ നേരത്തെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും അത് പലതരത്തിലുള്ള സ്ട്രെസ്സിനെയും അതിജീവിച്ച് ഉയർത്തെഴുന്നേൽക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ വി ക്യാൻ സീ ദ ബേസ്ഡ് ഓൺ ദ സർവൈവർഷിപ്പ് കർവ് വി ഹാവ് ടു ഡിസ്കസ് ത്രീ ഇമ്പോർട്ടൻറ്റ് ടൈപ്പ്. ദേ ആർ ടൈപ്പ് വൺ, ടൈപ്പ് ടു ആൻഡ് ടൈപ്പ് ത്രീ. ടൈപ്പ് വൺ ഈസ് മോസ്റ്റ്ലി റിലേറ്റഡ് ടു ഹ്യൂമൻ ബീങ്സ്, ടൈപ്പ് ടു ഈസ് മോസ്റ്റ്ലി റിലേറ്റഡ് ടു ബേർഡ്സ്, വെറാസ് ടൈപ്പ് ത്രീ ഈസ് റിലേറ്റഡ് ടു ഓയിസ്റ്റേഴ്സ്, ദെൻ ഫിഷേഴ്സ്, സ്മോൾ ഫിഷേഴ്സ് ആൻഡ് ട്രീസ്. സോ ദീസ് ഇസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കൺസെപ്റ്റ് കോൾഡ് സർവൈവർഷിപ്പ് കർവ്. സോ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട കൺസെപ്റ്റ് ആണ്. ഒന്ന്, വാട്ട് ഈസ് ടൈം ടേബിൾ ഓർ ലൈഫ് ടേബിൾ വിത്ത് റിഗാർഡ് ടു ദ ലൈഫ് ഓഫ് ലൈഫ് ടൈം ഓഫ് ആൻ ഇൻഡിവിജ്വൽ. ദെൻ അനദർ വൺ ഈസ് കോൾഡ് സർവൈവർഷിപ്പ്. സോ റിമെമ്പർ വാട്ട് ഈസ് ലൈഫ് ടേബിൾ ആൻഡ് സർവൈവർഷിപ്പ്. ഇറ്റ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്. സോ ദ ഓൾ ദി പോപ്പുലേഷൻ ക്യാരക്ടേഴ്സ് ആർ എ കണ്ടിന്യൂസ് ആസ്പെക്ട്സ്. സോ വി ഹാവ് ടു കൺക്ലൂഡ് ഹിയർ. So remember the concept of survivorship and life table. Thank you.